വെൽക്കം ബാക്ക്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്ളോഗെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആക്ച്വലി അയാന് ഒരു 1 വീക്കായിട്ട് ഭയങ്കര സുഖമില്ല, പനി, ജലദോഷം, ചുമയൊക്കെ ആയിട്ട്. അതും ചൂടും കൂടി ആയപ്പോൾ നമുക്ക് റൂമിൽ രാത്രി കിടക്കാനും പറ്റാണ്ട് അവൻ വീർത്തിട്ട് ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ കിടപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ കുട്ടികൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ അറിയാമല്ലോ, ഭയങ്കര നമ്മൾ ഒരു കാര്യം നടക്കൂല. പിന്നെ അവർ നിർബന്ധമായിരിക്കും. പിന്നെ അവരുടെ പുറകെ ഓടിക്കഴിയുമ്പോൾ നമുക്ക് ഒന്നിനൊരു മൂഡ് തോന്നൂലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ അയാന് ഭയങ്കര ചുമയായതുണ്ട്. അപ്പം ഞാൻ ചെറിയ ചുമയ്ക്ക് ഒരു ഹോം റെമഡി പോലെ ഞാൻ ചെയ്യുകയാണ്. ഞാൻ പല കാര്യങ്ങളും പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ഗ്ലാസ് പാല് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാലും വെള്ളമായിട്ട് ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് പാല് ഞാൻ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേൻ, അപ്പം നിങ്ങളുടെ കുട്ടികൾ എത്രയാണോ മധുരം കഴിക്കുന്നത് അതനുസരിച്ചിട്ട് തേൻ എടുക്കുക. ചെറിയ ചൂടോടെ, നല്ല ചൂടോടെ അല്ല, ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ആവശ്യത്തിന് തേനും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നിങ്ങൾ കുട്ടികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചുമയ്ക്കൊക്കെ നമുക്ക് ചെറിയൊരു ആശ്വാസം നമുക്കിങ്ങനെ കുടിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കായാലും നമുക്ക് വലിയവർക്കായിരുന്നാലും കിട്ടും. ഇത് കഴിച്ചതുകൊണ്ട് നിങ്ങൾ മരുന്ന് കൊടുക്കണ്ട, മരുന്ന് കുടിക്കണ്ട എന്നല്ല. എന്നാലും നമ്മൾ മരുന്നിൻ്റെ കൂടെ നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് ഹോം റെമഡീസിൻ്റെ കൂടെ ഉൾപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ കൂടെ മരുന്ന് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് എഫക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 5 ദിവസം മരുന്ന് കഴിക്കേണ്ടടുത്ത് നമുക്കൊരു 3-4 ദിവസത്തിൽ മരുന്ന് കഴിച്ച് നമ്മൾ അസുഖമൊക്കെ നമുക്ക് ഭേദമാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതൊക്കെ ഓരോ കുട്ടികളിൽ അത് എഫക്റ്റീവ് ആവുന്നത് ഡിഫറെൻ്റ്ലി ആയിരിക്കും. ചില കുട്ടികൾക്ക് എഫക്റ്റീവ് ആവാം, ചിലവർക്ക് എഫക്റ്റീവ് ആവാതെ ഇരിക്കാം. അപ്പം അയാനെ കുറച്ച് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതങ്ങനെ രാവിലെ ഞാൻ ചെറിയ ചൂടോടെ, അവൻ അത്യാവശ്യം ചൂടോടെ കുടിക്കും കേട്ടോ, ചെറിയ ചൂടല്ല, ഒരു അത്യാവശ്യം ചൂടോടെയൊക്കെ അവൻ കുടിക്കും. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ എണീറ്റുകൊണ്ട് പാല് കുടിക്കാൻ കൊടുത്താണ്. വേറെ ഒരു സംഭവം കഴിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു കാര്യം അവൻ വായിലോട്ട് വെക്കത്തേയില്ല, വെള്ളം കുടിക്കില്ല, ഒന്നും. അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് എടുത്ത് ഇങ്ങനെ ഒരുപാട് സോപ്പിട്ടിട്ടാണ് ഇതൊക്കെ അങ്ങനെ കുടിക്കാനും കഴിക്കാനും ഒക്കെ ഞാൻ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടെടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ള തന്ത്രപ്പാടാണ്. സാധാരണ മുട്ടയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും, പക്ഷേ അസുഖമൊക്കെ ആയതിനു ശേഷം അതും കഴിക്കുന്നില്ല, ഒരു കാര്യം കഴിക്കുന്നില്ല. മക്കൾ ഭക്ഷണം കഴിക്കാതായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു പരിപാടി തന്നെ നടക്കില്ല. പിന്നെ എന്താ പറയുക, ശരിക്കും ഭയങ്കരമായ രീതിയിൽ വ്ളോഗ് ചെയ്യാനുള്ള ഒരു മൂഡ് പോലും ഇല്ലായിരുന്നു. കാരണം 2-3 ദിവസം നന്നായിട്ട് അവന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെറിയ ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം, പിന്നെ നല്ല ചുമ. രാവിലെ ഒന്നും വലിയ പ്രശ്നമില്ല, രാത്രി ഉറങ്ങാനേ പറ്റില്ല. രാത്രി ഉറങ്ങാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് പോലും അവന് നേരെ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റില്ല. അവൻ ഇച്ചിരി ഒന്ന് ഉറങ്ങുമ്പോൾ അപ്പം ചുമ തുടങ്ങും, ചുമച്ച് ആകെ പിന്നെ വോമിറ്റിംഗ് ആയി, ഭയങ്കര പ്രശ്നമായി. വെളുക്ക ഇങ്ങനെ ഇരിപ്പ് തന്നെയാണ്. പിന്നെ രാവിലെ ആകുമ്പോഴാണ് നമ്മൾ കുറച്ചെങ്കിലും ഞാനും അവനും കിടന്ന് ഉറങ്ങണേ. പിന്നെ 2-3 ദിവസം കൊണ്ട് നല്ല ചൂടാണ്. അപ്പോൾ റൂമിൽ ഒട്ടും കിടക്കാൻ പറ്റില്ല. എനിക്ക് പ്രശ്നമില്ല, പക്ഷേ അവന് എന്തോ ചൂടൊട്ടും പറ്റില്ല. ഇങ്ങനെ ചെറിയ ചൂട് വന്നു കഴിഞ്ഞാൽ ഉടനെ അവൻ വീർക്കാൻ തുടങ്ങും. വീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് ചുമയ്ക്കാൻ തുടങ്ങും. പിന്നെ അങ്ങോട്ട് വോമിറ്റിംഗ് ആവും. നടക്കാൻ ഒട്ടും പറ്റില്ലേ മോനെ? ചേടാ, ഇനി എന്ത് ചെയ്യും? നടക്കാൻ പറ്റും, നടന്നു നോക്ക്. നമുക്ക് നടക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ആശുപത്രി പോവാം. ഇതെങ്ങനെ മുറിഞ്ഞത്? ഒരു കയ്യിലുണ്ടല്ലോ, പേന വെച്ച് സ്കെയിൽ വെച്ച് മുറിഞ്ഞു പോയാ? സ്കെയിൽ കൊണ്ട് മുറിഞ്ഞതായത്? കള്ളം പറയും. സ്കെയിൽ കൊണ്ട് മുറിഞ്ഞതാ, പേന കൊണ്ട് മുറിഞ്ഞതാ? സ്കെയിൽ വെച്ച് എങ്ങനെ മുറിയും? ഇങ്ങനെ നീ കൈകൊണ്ടല്ലേ ഇടിച്ചത്? ശരി പോട്ടെ, നീ എണീറ്റ് നടന്നീ. എന്തിനുണ്ടാവും? എന്തോന്ന്?
ബാൻഡേജ്. ഇനി ഇവിടെ ഒട്ടിക്കാൻ ബാൻഡേജ് അയാൾക്ക് പെട്ടെന്ന് പോയി റൂമിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ആ ഡോറിനെ തൊട്ടിട്ട് ഓടി വരാൻ പറ്റും. എനിക്ക് ഓടിവിടെ പറ്റൂല. ഐസ്ക്രീം ഫ്രിഡ്ജിലേക്ക് ഒരു ഐസ്ക്രീം ഇരിക്കുന്നത് അത് ആര് പോയി എടുക്കും? വാ. വാ. വാ, വാ, വാ. പോയി വാങ്ങിച്ചിട്ട് വാ. ഞാൻ പോവില്ല, പോയി വാങ്ങിച്ചിട്ട് വാ. ഞാൻ പോവും. ഒരു ചെറിയ മുറിവ് വന്നതിൻ്റെ ഷോ ഓഫാണ് കേട്ടോ ഈ കണ്ടതൊക്കെ. മുറിവെന്ന് പറയാൻ പറ്റില്ല, ആ പേനയുടെ നിബ്ബ് കൊണ്ട് ചെറിയ രീതിയിലൊരു വര വീണു, അത്രയേ ഉള്ളൂ. അതിനെ എന്നെ കൊണ്ട് നിർബന്ധം പിടിച്ച് ബാൻഡേജൊക്കെ തപ്പിപ്പിടിച്ച് ഒട്ടിച്ചൊക്കെ ഇരിപ്പാണ് ആൾ. വേറെ ഒന്നുമല്ല, ഞാൻ അസുഖം മാറിയിട്ടുണ്ട്, നാളെ സ്കൂളിൽ പോകണം എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു പോവാതിരിക്കാൻ, ആ സ്കൂളിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്തൊക്കെ അവനെ ട്രിക്ക് എടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പം പഠിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഇപ്പോൾ സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു 1 വീക്കായി സ്കൂളിൽ പോയിട്ട് ഈ അസുഖം കാരണം. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് അവനൊരു ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വിചാരിച്ചു. കാരണം രാവിലെ ഞാൻ ആ കൊടുത്ത അപ്പം മുട്ടയൊന്നും കഴിച്ചില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പോൾ പിന്നെ ആൾ അവന് ഫുഡും കഴിക്കുന്നില്ല, പക്ഷേ ഫുഡ് കഴിക്കാതെ വിശന്നിട്ട് ആൾ ഭയങ്കര നിർബന്ധവുമാണ്, ഒന്നും കഴിക്കുന്നുമില്ല. അങ്ങനെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം, ചിലപ്പോൾ അതെങ്കിലും കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ ഓൾറെഡി ഇവന് സുഖമില്ലാതായപ്പോഴേ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ഇവനൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ ഫ്രൂട്ട്സ് ആകുമ്പോൾ വലിയ പ്രശ്നം ഇല്ലാണ്ട് ആൾ കഴിച്ചോളും. പിന്നെ മാതളം തനിയെ കഴിക്കാൻ ഇഷ്ടം, അങ്ങനെ ജ്യൂസ് ആക്കാണ്ട് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ അവന് ചുമ ഇരിക്കുന്നത് കാരണം അപ്പം എനിക്ക് ഇത് കൊടുക്കാനൊരു ചെറിയൊരിതുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇതിൻ്റെ അതിൻ്റെ സീഡൊക്കെ ഇങ്ങനെ തൊണ്ടയിൽ തട്ടിയിട്ട് പിന്നെ ഭയങ്കര ചുമ കൂടും. അപ്പം അതുകൊണ്ട് ഞാൻ ജ്യൂസ് അടിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് മാതളമാക്കുകയാണ്. എന്നിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും, അങ്ങനെ ഭയങ്കരമായ ഇതൊന്നുമല്ല. കാര്യം ഒട്ടും വെള്ളമൊന്നും ചേർത്തില്ലെങ്കിൽ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും, പിന്നെ അതവന് തികയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഞാനത് ചെറിയ അരിപ്പയില്ലേ, നല്ല നൈസായിട്ട് നമ്മൾ തേയിലയൊക്കെ അരിക്കുന്ന ആ അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കുന്നത്. കാരണം നമ്മൾ മാതളത്തിൻ്റെ ആ ഒരു നമ്മൾ അടിക്കുമ്പോൾ ആ കുരുവിൻ്റെ ഇതൊക്കെ, ആ ഒരു സീഡിൻ്റെ ഇതൊക്കെ അടിയിലുണ്ടാവും. അപ്പം അത് അധികം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തീരെ നൈസായിട്ടുള്ള അരിപ്പയില്ലേ അതിൽ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടാണ് കൊടുക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായി കേട്ടോ. വൈകുന്നേരമൊക്കെ ആയപ്പോൾ വീണ്ടും ആൾക്ക് വിശന്നിട്ട് ഭയങ്കര ബഹളമൊക്കെ തുടങ്ങി. അപ്പോൾ ചോറ് ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ഞാൻ തനിയെ ചോറ് വാരി കഴിച്ചോളാം, എനിക്ക് കറിയൊന്നും ഇല്ലാണ്ട് വെറുതെ ചോറ് തന്നാൽ ഞാൻ കുറച്ച് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചോറ് കൊടുത്തതാണ്. അതും കരഞ്ഞ് കുറച്ചൊക്കെയാണ് കഴിച്ചത്. വേറെ ഒരു പണിയും നടന്നിട്ടില്ല കേട്ടോ, വേറെ ഒരു കാര്യം നടന്നിട്ടില്ല. ഫുൾ അവൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. അവൻ്റെ പുറകെ നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു പുറകെ നടക്കല്ല, നമ്മൾ എന്തെങ്കിലും ഇരിക്കുമ്പോൾ അവനിങ്ങനെ വന്ന് ഓരോന്നിങ്ങനെ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും എങ്ങനെയെങ്കിലും വന്ന് ഇങ്ങനെ എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ ഇരിക്കുക, എൻ്റെ കൂടെ കളിക്കുക, അല്ലെങ്കിൽ അത് വേണം ഇത് വേണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടേ നടക്കും. അപ്പോൾ വേറെ ഒരു പണിയും നടക്കില്ല. അങ്ങനെ ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ മേഘമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിപ്പോയി ഞാൻ വീഡിയോ ഒക്കെ എടുത്തു വെച്ചു. നല്ല ഭംഗിയില്ലേ, നല്ല രസമാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ വീണ്ടും ഒരു വ്യൂ വരുന്നത്. മിക്കവാറും നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. പക്ഷേ കുറേ നാളിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നിട്ട് അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു രാത്രി ഡിന്നറിന് സമയമായി.
അപ്പം എനിക്ക് അവനൊന്നും അന്നൊന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ രാത്രിയെങ്കിലും ഇനി മരുന്നൊക്കെ കഴിക്കണം, അപ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ സൂപ്പ് ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഉണ്ടാക്കി തന്നാൽ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഞാൻ അളവൊന്നും കറക്റ്റാಗಿ നോക്കിയിട്ടില്ല കേട്ടോ. കുറച്ച് സ്വീറ്റ് കോൺ ഇതുപോലെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി അരച്ചെടുക്കുക. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സോൾട്ടഡ് ബട്ടറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഏത് ബട്ടർ നിർബന്ധമൊന്നുമില്ല, ഏതെങ്കിലും ഒരു ബട്ടർ ചേർത്ത് കൊടുക്കുക, സോൾട്ടഡോ അൺസോൾട്ടഡോ ഏതെങ്കിലും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചൊരു രണ്ടല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ആ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ഇതുപോലെ ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ബീൻസ് ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്വീറ്റ് കോൺ ചേർക്കുന്നുണ്ട്. അപ്പം ഇത്രയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഈ ബട്ടറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വെറുതെ ക്യാരറ്റും സ്വീറ്റ് കോണും മാത്രം യൂസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം എൻ്റെ എല്ലാ സമയത്ത് ഉണ്ടായിരുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നു. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. നമ്മൾ കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. വേണമെങ്കിൽ പിന്നീട് ഫൈനലി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ചേർത്താലും ഉപ്പായാലും കുരുമുളകായാലും നമുക്ക് പിന്നീടും ചേർക്കാൻ പറ്റും. അപ്പോൾ അതിന് കുഴപ്പമില്ല. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്വീറ്റ് കോൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സ്വീറ്റ് കോണും വെള്ളം കൂടി ചേർത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് വെന്ത് വരണം. ആ ഒരു സ്വീറ്റ് കോണിൻ്റെ പേസ്റ്റും ബാക്കി വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ വെന്ത് വരണം. ഇപ്പോൾ അതേ കറക്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് നേരം വെച്ച് കൊടുക്കുക. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് ആയി കിട്ടും. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നോക്കിയിട്ട് നിങ്ങൾ അളവെടുക്കുന്നതിനനുസരിച്ച് നോക്കിയിട്ട് ഒഴിക്കുക. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. ഈ വെജിറ്റബിൾസും വെള്ളം എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതിനൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് കോൺഫ്ലവർ എടുക്കുക. ഒരു 2 സ്പൂൺ കോൺഫ്ലവർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ ആ സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി കോൺഫ്ലവർ കൂടി ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. നമ്മൾ ആ കോൺഫ്ലവറൊക്കെ ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു കുറച്ച് നേരം ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. അപ്പോഴേക്കും ഈ ഒരു സൂപ്പ് കുറച്ച് തിക്കനായി തുടങ്ങും. അപ്പം നോക്കാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾ കോൺഫ്ലവർ ചേർത്തത് കൂടി പോയി എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടി തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഉപ്പും എരിവും ഒക്കെ നിങ്ങൾ ആവശ്യത്തിന് ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ എരിയൊക്കെ കുറച്ച് ചേർത്തിട്ടുള്ളൂ, കാരണം അയാനെ കുടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ ഒത്തിരി സ്പൈസി ആയി കഴിഞ്ഞാൽ പറ്റൂല. അപ്പം ഞാനിപ്പോൾ കുറച്ച് പെപ്പറേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് അയാനെ കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് സെർവ് ചെയ്യാണ്. അപ്പോൾ ഞാനിങ്ങനെ ബൗളിലൊക്കെ ആക്കി ഇങ്ങനെയൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ആൾക്കും കുറച്ച് ക്യൂരിയോസിറ്റി വന്ന് കുടിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല അവൻ കുടിക്കും എന്ന്. പക്ഷേ ശരിക്കും അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ അതിൻ്റെ ഒരു ഓൾമോസ്റ്റ് 3/4 ഭാഗവും കുടിച്ചു. വയ്യാത്ത സമയത്ത് അത്രയും കുടിച്ചത് തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഓൾമോസ്റ്റ് അവൻ അത്രയും കുടിച്ചു. പിന്നെ ഗുളിയൊക്കെ കഴിച്ചിട്ട് കിടന്നു. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര വ്ളോഗെന്ന് പറയാനായിട്ട് ഒന്നുമില്ല. പക്ഷേ വീഡിയോ എടുക്കാതിരുന്നാൽ ഒരുപാട് ലേറ്റായി പോവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ ജസ്റ്റ് അങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തത്. ശരിക്കും വേറെ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.